ഇതായിരുന്നു എൻ്റെ നീൽഗിരി ഹൗസ് ജോയിൻറ്റ് 11th ആൻഡ് 12th 2 ഇയേഴ്സ് ഇവിടെ തന്നെ ആയിരുന്നു. അറേഞ്ച്മെൻറ്റ്സ് കുറേ മാറിയിട്ടുണ്ട്. പണ്ട് ഈ ഐ തിങ്ക് ദിസ് ഇതിവിടെ ആയിരുന്നു, അൽമാരി ഇവിടെ ആയിരുന്നു. പ്രിറ്റി മച്ച് ദ സെയിം, അത് ബാക്കിയെല്ലാം കളറൊക്കെ മാറിയിട്ടുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തത് ഇവിടെയാണ്. എൻ്റെ ഡെസ്ക് ഇവിടെ ആയിരുന്നു. സോ മൈ ഹോം വർക്ക്സ് ആൻഡ് എവറിത്തിങ് വാസ് മൈ ജോയിൻറ്റ്. നൗ സമൺ എൽസസ്. എനിക്ക് ലോറൻസ് സ്കൂളിൽ ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലമാണിത്. എനിക്കിപ്പോഴും അപ്പോഴും എന്നും ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ള സ്പേസാണിത്. ഇതായിരുന്നു എൻ്റെ 12th ക്ലാസ്, 12C. ഇവിടെയുള്ള ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ സ്കൂളിലെ ഓൾമോസ്റ്റ് 40% ക്ലാസ് റൂംസ് ആയിട്ട് നമുക്ക് ആക്സസ് ഉണ്ട്. ആൻഡ് ഇതൊക്കെ ദാറ്റ് വാസ് വിന്ധ്യ ഹൗസ് ആൻഡ് ദാറ്റ് വാസ് അറാവലി ഹൗസ്. അപ്പം രാത്രിയൊക്കെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സുഖമാണ്. പിന്നെ ഐ തിങ്ക് ഇറ്റ്സ് വെരി റൊമാൻറ്റിക്. എനിക്ക് തോന്നുകയാണെന്ന് അറിയില്ല, എനിക്ക് എപ്പോഴും അന്നും ഇന്നും ഈ സ്ഥലത്ത് ഒരുപാട് പ്രണയമുള്ള എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതാണ് ലാർജ് ഹാൾ. ഇന്നും രാവിലെ അസംബ്ലി ഇവിടെ ആയിരുന്നു ഞങ്ങൾക്ക്. കസേരയാണ്, പക്ഷെ എന്തോ എക്സാം നടക്കുന്നതുകൊണ്ട് കസേരയെല്ലാം കൂടെ സ്റ്റേജിലേക്ക് ഷിഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഇവിടെ ഞങ്ങൾക്ക് എല്ലാ ആഴ്ചയും ഒരു സ്കൂളിൽ തന്നെ സ്ക്രീനിങ് ഉണ്ടായിരുന്നു. ഒരു സിനിമ നമ്മളൊരു DVD-യോ VCD-യോ റെൻറ്റ് ചെയ്തിട്ട് ഇവിടെ പ്രൊജക്റ്റ് ചെയ്യും. അത് ഞങ്ങളെല്ലാം ഇവിടെ നിന്ന് കാണുന്നു. പിന്നെയുള്ളൊരു എനിക്ക് ഭയങ്കര എക്സൈറ്റിംഗ് ഒരു ന്യൂസുള്ളത്, എൻ്റെ ലൈഫിലെ ആദ്യത്തെ ഒരു പബ്ലിക് സ്റ്റേജാണത്. ഞാനൊരു നാടകത്തിൽ ഒരു ചെറിയ റോളാണ് ഞാൻ ചെയ്തത്, പക്ഷേ ഞാനൊരു പബ്ലിക്കിനെ ഫേസ് ചെയ്തൊരു നാടകത്തിൽ ഒരു സ്റ്റേജിൽ പെർഫോം ചെയ്തത് ഇവിടെയാണ്. എൻ്റെ അഭിനയ ജീവിതമോ എന്നൊക്കെ പറയാം, അഭിനയ ജീവിതത്തിൻ്റെ തുടക്കം എന്നൊക്കെ പറയാം. അന്നത്തെ ഡയലോഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലേയുടെ പേര് ഞാൻ മറന്നുപോയി. ഇങ്ങനെ ഇങ്ങനെ ഞാൻ സ്റ്റേജിൽ കയറി വന്നിട്ട് ഒരു കത്തി എടുത്തിട്ട് പറയും, ഹിയർ ഇസ് ദ ബ്ലഡ് സ്റ്റെയിൻ നൈഫ് ആൻഡ് ഹീ ഈസ് ദ മർഡറർ, അങ്ങനെ എന്തായിരുന്നു ഡയലോഗ്. അപ്പോൾ ഞാനിങ്ങനെ എടുക്കുമ്പോൾ കത്തി വരണം. അപ്പോൾ പ്രാക്ടീസ് എല്ലാം വളരെ ഭംഗിയായിട്ട് നടന്നു. ടേക്കിൻ്റെ സമയത്ത് ഐ മീൻ ഫൈനൽ ഷോ നടന്നുകൊണ്ടിരിക്കുമ്പം ഇങ്ങനെ ഞാൻ കയറി വന്നിട്ട് ഹിയർ ഇസ് ദ ബ്ലഡ് സ്റ്റെയിൻ നൈഫ് എന്ന് പറഞ്ഞ് പോയപ്പോഴത്തേക്കും നൈഫിൻ്റെ അറ്റമൊക്കെ അതിനകത്തായിരുന്നു, പിടി മാത്രം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പം അന്ന് എല്ലാവരും കൂടെ പൊട്ടിച്ചിരിച്ചു. പിന്നെ ഒരുപാട് നാളെടുത്തു സ്റ്റേജ് ഫ്രൈറ്റ്നസ് മാറാൻ. ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു, സ്റ്റേജ് കയറി ഇപ്പോഴും മുട്ടടിയും. പക്ഷേ ഇവിടെയാണ് ഞാൻ തുടങ്ങിയത്, എനിക്ക് എല്ലാം ഇവിടെ നിന്നാണ്. ആൻഡ് സോ മെനി മെമ്മറീസ് ആൻഡ് സോ മെനി ഐ ഡോണ്ട് നോ, ലോട്ട് ഓഫ് തിങ്സ് ജസ്റ്റ്